അസ്സലാമു അലൈക്കും, വെൽക്കം ടു റുഫീസ്. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ള നല്ല അടിപൊളി കിഡ്നിയായിട്ടുള്ള ബീഫ് 65 ആയിട്ടാട്ടോ. എല്ലാവരും അധികം ഈ ചിക്കനിലൊക്കെയാണ് ഇത് ട്രൈ ചെയ്യാറ്, പക്ഷെ ആരും തന്നെ അധികം ഈ ബീഫിലൊന്നും ഇങ്ങനെ ട്രൈ ചെയ്യാറില്ല. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ നല്ല റെസ്റ്റോറൻറ്റ് ഒക്കെ കിട്ടുന്ന അതേ ഒരു ടേസ്റ്റുള്ള നല്ലൊരു ബീഫ് 65 ആണ്. എന്തായാലും നിങ്ങളെ ഞാൻ പറഞ്ഞ് കൊതിപ്പിക്കുന്നില്ല, എന്തായാലും ഇത് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാനാദ്യം ഒരു അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ബോൺലെസ് ബീഫാണ്, ഡെല്ലൊന്നുമില്ലാത്ത ബീഫാണ്. അപ്പോൾ അത് ഞാനൊരു അര കിലോന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പ്രഷർ കുക്കർ എടുത്തിട്ട് ഒരു 4-5 വിസിൽ വരുന്നത് വരെ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ച്. ഒരു 4 വിസിലിന് ശേഷം ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെന്തോ നോക്കാം. ആ, ഈ ഒരു വേവ് മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഹാഫ് കുക്ക് മതി. ഇനി ഇപ്പോൾ ആദ്യം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ വെന്ത് കിട്ടിക്കോളും. കണ്ടോ, ഈ ഒരു ഇത് മതി കേട്ടോ. ഇതിൽ നിന്ന് ബീഫ് മാത്രമായിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. ഇതിന് വേണ്ടി ഞാനിവിടെ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയാണ്. അത് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മീറ്റ് മസാലയാണ്. അത് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി നമുക്കിവിടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ സോയാ സോസ് നമുക്കിവിടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ചില്ലി ഗാർലിക് പേസ്റ്റ് ആട്ടോ, അത് നമുക്ക് ഇവിടെ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മൈദയാണ്, അത് 1 ടേബിൾ സ്പൂൺ ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതൊരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, എന്നാലേ സെറ്റാവുള്ളൂ. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ബീഫൊക്കെ സെറ്റായിട്ടുണ്ട്, അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഫ്രൈ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ കേട്ടോ, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. വലിയ ജീരകം ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ബീഫ് ഒരു ഭാഗം നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
കണ്ടോ ബീഫ് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരു അര കപ്പ് തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് നടുക്കുറിയത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുന്നത് നമുക്ക് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അതെല്ലാം നല്ലോണം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ ബീഫിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു റെസ്റ്റോറൻ്റ് ആക്കുന്ന അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് ഗീ റൈസിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ സൈഡ് ഡിഷായിട്ട് കഴിക്കാമെന്നാണ്. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ജസ്റ്റ് ഈവനിങ്ങിൽ ഒരു സുലൈമാനിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് കുറിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യുക. എന്തായാലും അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.